ജൂണിലേക്ക് സ്വാഗതം. നാളെ കൈറ്റ് വിക്ടേഴ്സ് ചാനലിന് അവധിയാണ്. ഇതോടൊപ്പം സ്കൂൾ തുറക്കുന്നതും മറ്റന്നാളത്തെ ടൈം ടേബിളുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമാവുകയാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. കോവിഡ് ലോക്ഡൌണിനെ തുടർന്ന് അടച്ചിട്ട വിദ്യാലയങ്ങൾ വീണ്ടും തുറക്കാൻ സമയമായെന്ന് എയിംസ് മേധാവി. സ്കൂളുകൾ തുറക്കുന്ന കാര്യം ഉടൻ പരിഗണിക്കാമെന്ന് എയിംസ് മേധാവി പറഞ്ഞിരിക്കുന്നു. ഇന്ത്യയിൽ വൈറസ് ബാധയെ തുടർന്ന് കുട്ടികൾക്ക് പലർക്കും സ്വാഭാവികമായ പ്രതിരോധ ശേഷി വികസിച്ചിട്ടുണ്ടെന്നും കൃത്യമായ ആസൂത്രണത്തോടെ TPR 5% കുറവുള്ള സ്ഥലങ്ങളിൽ വിദ്യാലയങ്ങൾ തുറക്കാൻ സാധിക്കുമെന്നും എയിംസ് ഡയറക്ടർ ഡോക്ടർ രൺദീപ് ഗുലേറിയ പറഞ്ഞു. വൈറസ് വ്യാപനം കുറവുള്ള ജില്ലകളിൽ സ്കൂളുകൾ തുറക്കണമെന്നുള്ള അഭിപ്രായക്കാരനാണ് താനെന്നും ഇന്ത്യയിലെ കുട്ടികൾക്ക് രോഗപ്രതിരോധ ശേഷി കൂടുതലാണെന്നും ഡോക്ടർ രൺദീപ് ഗുലേറിയ ഒരു ദേശീയ മാധ്യമത്തോട് പറഞ്ഞു. ഘട്ടംഘട്ടമായി വിദ്യാലയങ്ങൾ തുറന്ന് ഒന്നിടവിട്ട ദിവസങ്ങളിൽ കുട്ടികളെ ക്ലാസ്സിൽ ഇരുത്തുന്നതും ആലോചിക്കാം. സ്കൂൾ തുറക്കുന്നത് കുട്ടികളെ പതിവ് ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാനും സമഗ്രമായ വളർച്ചയ്ക്കും അനിവാര്യമാണ്. ഇന്റർനെറ്റ് സൗകര്യം ലഭ്യമല്ലാത്ത കുട്ടികളെയും സ്കൂളിൽ കൊണ്ടുവരാൻ ശ്രമിക്കണം. കോവിഡ് 3rd wave ഉണ്ടാവുകയാണെങ്കിൽ കുട്ടികളെ ബാധിക്കാൻ ഇടയില്ലെന്നും ഡോക്ടർ ഗുലേറിയ പറഞ്ഞു. നല്ലൊരു വിഭാഗം കുട്ടികളും കോവിഡിനെതിരെ സ്വാഭാവികമായ പ്രതിരോധ ശേഷി നേടിയിട്ടുണ്ട്. കുട്ടികളിൽ 0 positivity കൂടുതലാണ്. സ്കൂളുകൾ തുറന്നാൽ മാസ്ക് ധരിക്കുന്നതും സാമൂഹിക അകലം പാലിക്കുന്നതും ഉറപ്പാക്കേണ്ടതാണ്. ക്ലാസ് മുറികൾ വായുസഞ്ചാരമുള്ളതാവണം. സെപ്റ്റംബർ മാസത്തോടെ കുട്ടികൾക്കും വാക്സിൻ ലഭ്യമാക്കാൻ കഴിഞ്ഞേക്കുമെന്നും അദ്ദേഹം ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചു. ജൂലൈ 22 പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് രാവിലെ 8:30 എക്കണോമിക്സ്, തുടർന്ന് മലയാളം, ബോട്ടണി. 1st class ഗണിതം, 2nd class ഇംഗ്ലീഷ്, 3rd class മലയാളം, 10th class സാമൂഹ്യശാസ്ത്രം, ഗണിതം, ഇംഗ്ലീഷ്, 4th class പരിസരപഠനം, 5th class സാമൂഹ്യശാസ്ത്രം, 6th class അടിസ്ഥാന ശാസ്ത്രം, 7th class ഇംഗ്ലീഷ്, 8th class ബയോളജി, 9th class ഫിസിക്സ്, ഹിന്ദി, +2 maths, ഇംഗ്ലീഷ്. താങ്ക്സ് ഫോർ വാച്ചിങ്.